Nayana
गोपरमणि नयना चंद्र जलधर सुंदर देह वारिद गोभव पूजन मोहम अभिनव जलधर सुंदर देह वारिद गोभव पूजन मोहम अभिनव जलधर सुंदर देह वारिद गोभव पूजन मोहम अभिनव जलधर ശിമാവുണ്ടോ മാങ്കനി പേരുക്കാൽ മധുരം നുണയാൽ മധുപൂറും ബാല്യമുണ്ടോ മാനമേ ചെമ്മാനമേ അമ്പാടി കണ്ണനെ പോലെ അമ്മയ്ക്ക് അമ്പോറ്റി നൽകിയ പുണ്യം കണ്ണിനും കണ്ണായ കൺമണിയെ കൈവളര് കാൽവളര് വാസന്തം വിരുന്നു വന്നു വാസന പൂവിരിഞ്ഞു മാവാകെ വിത്തുകളാൽ പൂത്തു നിറഞ്ഞു പൂങ്കാവടിയോ പൂത്തൊരി മാമരമോ അതിരില്ല പയ്യാരം ചൊല്ലല്ല പച്ചോലക്കിളിയേ പൂപ്പറിക്കാൻ പോരണോ പോരണം പടി രാവിലെ ആരാരും വന്നില്ല ആരാരും കണ്ടില്ല അഴകൊത്ത പൂങ്കു
അരുതേ എന്നാരും ചൊല്ലിയില്ല. അമ്പലം ചുറ്റി കാവു ചുറ്റി അമ്മയെ ചുറ്റി നിന്നു കണ്ണൻ. അയ്യോ നീ അരുതായിക ചെയ്തില്ലേ, മാമ്പഴം വെറുക്കേണ്ട കൈകളാൽ തളിരിട്ട പൂങ്കുലനുള്ളിയോനെ. തല്ലാതിരിക്കുന്നതെങ്ങിനെ ഞാൻ തല്ലുകൊള്ളിത്തരം ശീലമല്ലേ. പുഞ്ചിരി മായുന്നു, ചെഞ്ചുണ്ടു വിടരുന്നു, നെഞ്ചുപൊട്ടും പോലെ ചൊല്ലിടുന്നു. മാമ്പഴം വേണ്ട, പൂങ്കുലം വേണ്ട, മധുരം പെറുകാൻ ഞാൻ വരികയില്ല. കണ്ണൻ ഇനിയൊരു നാളും വരികയില്ല. കരഞ്ഞവൻ കട്ടിലിൽ കേറി കിടന്നപ്പോൾ കുറുമ്പെന്നേ അമ്മ കരുതിയുള്ളൂ. പിള്ളവായി ചൊല്ലുന്ന പൊള്ളത്തരങ്ങൾ എള്ളിട തെറ്റില്ലെന്നോർത്തില്ല ഞാൻ. ഏതു പിണക്കവും ആദ്യം മറക്കുന്നതമ്മതൻ മാനസമല്ലേ. ആയിരം പൂങ്കുലനുള്ളിയാലും ഇനി അമ്മയൊന്നും ചൊല്ലുകില്ല. കണ്ണാ കണ്ണാ കണ്ണാ, കുഞ്ഞിക്കണ്ണെന്തേ തുറക്കാത്തു, കുഞ്ഞിക്കൈയെന്തേ അനങ്ങാത്തു. കുഞ്ഞിനെ പെറ്റ പെരുന്നോവേ, നീ എന്നെ ചതിച്ചുവെന്നോ. മണ്ണിൽ മറക്കരുതേ, കുഞ്ഞുടുപ്പിൽ ചെളി പുരളുകില്ലേ. തീയിൽ എരിക്കരുതേ, തളിർമേനിയാകെ കൊള്ളുകില്ലേ. വീണ്ടും വരുന്നു വാസന്തം, മുറ്റത്ത് മാമ്പഴഗന്ധം, അയൽപക്കത്ത് കുറുമ്പിന്റെ ചന്തം. അമ്മയോർക്കുന്നു ദുരന്തം. കണ്ണനുണ്ണാൻ വന്ന മാങ്കനിയേ, കണ്ണനില്ല എന്ന് നീ അറിഞ്ഞോ. കാറ്റായി വന്നോരൻ കണ്ണാ, നിനക്കിത് കാണിക്ക വയ്ക്കയാണമ്മ, നിനക്കിത് കാണിക്ക വയ്ക്കയാണമ്മ. വേണോ
ചിതരഞ്ചാമന്റെ പൊന്നുമകൻ മരികറുപ്പനാം വികൃതി ചക്കൻ ഊരിന്റെ സ്വന്തം ചതുചക്കൻ മക്കാർക്കെല്ലാം സ്വന്തമായി കുറുമ്പ ചാത്തു വളർന്നു വന്നു പാടത്തും വരമ്പത്തും കണ്ടൊരു മാതുനെ സ്വന്തമാക്കിയെന്ന് ചാത്തുചക്കൻ ദേശത്തിൽ വാഴുന്നോര് പാട്ടം അളവ് കൂട്ടി അന്ന് പൂവന്തിയോളം പണിയെടുത്താലും അറവയ കഞ്ഞിക്ക് കൂടിയില്ല ചെയ്തി അറിഞ്ഞ ചാത്തു കൂട്ടാളരുമായി ഒത്തുചേർന്നു അവകാശം നേടാൻ കീഴാളന്മാർ പാടത്തും പറമ്പത്തും ഇറങ്ങിയില്ല പരിവട്ടമായിട്ടും അവകാശം നേടാനായി ഒത്തുനിന്നു മേലാളക്കെട്ടുകൾ വിളക്കണയാതെ രാവും പകലും ചർച്ചയായി കീഴാളവർഗത്തെ അടിച്ചമർത്തിയിടുവാൻ പടയെ ഇറക്കിയത് നാട്ടിലെങ്ങും കലഹങ്ങളാ കാക്കിപ്പടയുടെ നേർവാഴ്ചയായി ചാത്തുന്റെ കുടിയിലും എത്തിയവർ ഗർഭിണിയായ ചാത്തൂന്റെ പെണ്ണിന്റെ ആഞ്ഞു ചവിട്ടി നിണം വാർന്നു മരിച്ചു പാവം പെണ്ണ് കോപാന്തനായി മാറിയ ചാത്തു വെട്ടിയരിഞ്ഞ കാട്ടാളനെ കലാപത്തി പടർന്നു വെള്ളപ്പട്ടാളം ഇറങ്ങി നാട്ടിൽ കയ്യാമം വച്ചു ചാത്തുവിനെ ചീറുമകവലയിൽ കൊണ്ടുവന്നു രാജദ്രോഹിയെന്ന് മുദ്ര കുത്തി കടുവേറ്റിക്കൊന്നു ചാത്തുവിനെ നിറഞ്ഞ കണ്ണീരുടയ്ക്കാതെ ചീറുമ്മ ദേശമാ കാഴ്ച കണ്ടു തുളുമ്പിത്തരിച്ച കണ്ണീർത്തുള്ളികൾ ചുടുലോഹമായി പതിച്ചു മണ്ണിൽ ആ താപം താങ്ങാൻ കഴിയാതെ മുട്ടുമടക്കി മേലാട സ്വാതന്ത്ര്യം നേടി തന്നവരെ ഞങ്ങളിൽ പാടണം പാട്ടിലൂടെ ഇന്നും ഞങ്ങളിൽ ജീവിക്കുന്നു നിങ്ങൾ ഞങ്ങളിൽ ജീവിക്കുന്നു തകതക്കിടതാനാതന്താനേ തെയ്യം തക്കിടതാനാതന്താനേ തകതക്കിടതാനാതന്താനേ മലയപ്പുലയന്റെ പൊന്മകൾ ഞാനിന്ന് മനക്കല തമ്പ്രാനെ കൊല ചെയ്ത കൊയ്ത്തരിവാളിന് ചോരക്കറമുണ്ട് കഥയുണ്ട് കഥ ചൊല്ലാം ചെറുവി പെണ്ണ് തന്നിന്നം താനെ തിരുതാനി താനാനേ തന്നിന്നം താനെ തിരുതാനി താനാനേ മാടത്തറ എന്റെ കൊച്ചു വീട്ടിൽ മുറ്റത്തു വാഴ കുലച്ച കാലം മൂത്തു പഴുത്തപ്പോൾ അവകാശ
അവകാശി തമ്പ്രാനും പൊട്ടിക്കരഞ്ഞെന്റെ സോദരരും പഴക്കുല മനക്കലേക്കായി എത്തിച്ച താതനെന്ന് തമ്പ്രാന്റെ കാൽക്കൽ വീണു കേണു ചൊല്ലി വാഴപ്പഴം രണ്ടു നൽകിടേണേ എൻ്റെ അരുമക്കിടാങ്ങടെ ആശയല്ലേ. പൊട്ടിച്ചിരിച്ചു തമ്പ്രാൻ താതനെ ചാരെ വിളിച്ചു വല്യക്കാർ തല്ലിച്ചതച്ചയൻ താതൻ ചുടുനിണം ഛർദിച്ചു മൃത്യുപൂകി. വർഷങ്ങളേറെ കടന്നുപോയി മാനസ ചോരനായി ദേവനെത്തി അക്കരെ പാടത്ത് ദേവനെത്തി. പൊട്ടിച്ചിരിച്ചും കളിപ്പറഞ്ഞും വാഴത്തോപ്പേൽ തേന്നുകർന്നും പൊന്നരി വാളം പിടിയിൽ കണ്ണെറിയുന്നോളെ ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ വാടി നിൽക്കുന്നോളെ വാടി നിൽക്കുന്നോളെ. പൊട്ടിച്ചിരിച്ചും കളിപ്പറഞ്ഞും വാഴത്തോപ്പേൽ തേന്നുകർന്നും മനസ്സമൊന്നായി മാരന്റെ മാറിൽ തല ചായ്ച്ചുമെല്ലെ മയങ്ങുന്ന നേരം കാര്യസ്ഥൻ കണ്ടു അതു തമ്പ്രാൻ അറിഞ്ഞു. ദേവനെ നാടു കടത്തി ദേവനെ തേടി അലഞ്ഞു ഞാൻ തേങ്ങി തേങ്ങി കരഞ്ഞു ഞാൻ. മഴ വന്നു വയലെല്ലാം പുളകങ്ങൾ ചൊരിയുന്നു മുറ്റത്തു വാഴ കുലച്ച നേരം കുലവെട്ടാൻ തമ്പുരാൻ എത്തിയ നേരം എതിർ തന്നെ സോദരൻ തമ്പുരാനെ വൽപ്പിടും തത്താലിയൻ സോദരൻ തമ്പ്രാന്റെ തല വെട്ടി ഓ വാർത്തയാ കൊച്ചു തമ്പ്രാനെ പൊയ്ത്തരി വാളാൽ ആഞ്ഞു വെട്ടി. രക്തബന്ധങ്ങൾക്കു വിലയില്ലേ രക്താഭിഷിക്തയായി ഞാൻ ആരാവിലമ്മയോടൊപ്പം വർഷങ്ങൾ 5 കഴിഞ്ഞു മുക്തയായി നാട്ടിൽ മടങ്ങി. തമ്പ്രാന്റെ സ്വത്തിൽ അവകാശിയാനായി പാടത്തെ കൃഷിക്കും തന്നാനെ താനാനെ. നിങ്ങൾ കൊയ്യും വയലെല്ലാം നിങ്ങൾക്കായി ഞാൻ നൽകുന്നു നിങ്ങൾ കൊയ്യും വയലെല്ലാം നിങ്ങൾക്കായി ഞാൻ നൽകുന്നു. കാത്തിരുന്നെന്റെ തോഴനെ തിരികെ വരുമെന്നോർത്തു ഞാൻ കണ്ടില്ല അവൻ വന്നില്ല. കണ്ടോ നീയൻ കിളിമകളെ കണ്ടോ നീയൻ കിളിമകളെ പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ വാടി നിൽക്കുന്നോളെ വാടി നിൽക്കുന്നോളെ. എങ്കടി നീ പോയേ ആട്ടക്കാരി കൊണ്ടുപോലെ അടിയാത്തി ഞാൻ ചൊല്ലും കഥ കേളടി. പേരും കുന്തി ദേവിയുമാ ഹസ്തിനപുരേ വാണിടുമ്പോ ബുദ്ധിയാം ദുര്യോധനൻ അവരെ കൊല്ലുവാൻ നിശ്ചയിച്ചു.
ഒടിവിദ്യകളറിയും പെരിയ മന്ത്രവാദി വിളിച്ചു വരുത്തി മലയനെ വന്നവൻ നിഴൽ കുത്തി കൊല്ലുവാൻ ആജ്ഞ നൽകി മന്ത്രവാദക്കളമൊരുങ്ങി മലയന്റെ മന്ത്രശക്തിയാൽ കളത്തിലതാ 5 നിഴലുകൾ തെളിയുന്നതാ 6ാമതായി ഭക്തവത്സലനാം ശ്രീകൃഷ്ണനും പ്രാർത്ഥിച്ചു മലയൻ അടവൊന്നു മാറ്റി മന്ത്രം ജപിച്ചു കളത്തിലതാ വീണ്ടും തെളിയുന്നു പാണ്ഡവരഞ്ചും നിഴലുകളായി സ്വയം കഥ തീരും മുമ്പേ കരയാതെടി കണ്ണേ ഇനി சொல்லும் കഥ കൂടി കേളുങ്കടി മടങ്ങിയ കാന്തനെ കണ്ട് കലങ്ങിയ കണ്ണവരുണ്ട് മലയത്തിൽ ചോദിച്ചു എന്നയ്യ ഉനക്കെന്നാ ചെയ്യാ കരഞ്ഞു പറഞ്ഞു മലയൻ ഭാവി ഞാൻ കുന്തി പുത്രരെ നിഴൽ കുത്തിയെന്ന് ഞെട്ടിച്ചാടിത്തിരിഞ്ഞവൾ കണ്ണുകൾ അഗ്നിനാളങ്ങളായി ആലയിച്ചപ്പോൾ കടന്നു പിടിച്ചവൾ ഓമനപുത്രനാ മണികണ്ഠനെ വലങ്കാൽ ചവിട്ടിപ്പിടിച്ച് ഇടങ്കാൽ നടുകെ വലിച്ചു കീറി ഓമിഷ്ടയായവൾ അലറി നീചനാം മലയാ അറിയണം നീയും പുത്രശോകം രക്താഭിഷിക്തയായി ഓടിയെത്തിയവൾ കുന്തിദേവി തൻ സന്നിധിയിൽ പഞ്ചപാണ്ഡവർ മരിച്ചു കിടക്കുന്നയ്യോ ദീനമായി കേഴുന്നു കുന്തിയും പെട്ടെന്നതാ കേൾക്കു വേണുനാദം പ്രത്യക്ഷനായി ആർവർണ്ണൻ മരിച്ചു കിടക്കുന്നത് മായാ പാണ്ഡവർ ധർമ്മത്തിനെന്നും ഞാൻ തുണയുണ്ട് ഭാരതമലയൻ ചെയ്തില്ലൊരു തെറ്റും മരിച്ചതിൻ പുത്രനും ജീവിക്കും തോം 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 തക്കിടതും തോം തോം തകതും തക്കിടതകതും തക്കിടതും തകതരികിടതും തകതും നിന്നെ ഞാൻ ചൊല്ലില്ലവാ കഥ കേട്ടാലേ പുണ്യമെന്ന് നില്ലടി ചുമ്മാ പോകാതെടി പസിയെടുക്കാൻ ചുട്ടൊന്ന് കണ്ണേ പോടി അടി പോടി இந்த നാട്ടിലും ഏതു നാട്ടിലും പുത്രശോകം പെരിയതാണേ അധമം വാളാകി നിൽക്കുമി നാട്ടിൽ അമ്മതൻ കണ്ണീരിൽ എന്തുവിധ അമ്മതൻ കണ്ണീർ പിന്നെ ചെറുമാനും തെങ്ങുമ്മക്കാരാണ് എന്റെ ചെറുമാനും തെങ്ങുമ്മക്കാരാണ് പിന്നെ തേടി നാത്തൂനെ നമ്മള് തമ്മില് മുണ്ടിയാല് മുട്ടടിക്ക് മിമ്മിട്ട മുട്ടാണ് കെട്ടി തുടങ്ങടി നാത്തൂനെ ഒറ്റടുത്തു കുടിച്ചു മറക്കണ നേരത്ത് പാത്തു പതുങ്ങി നോക്കി രസിക്കണ ചാവാലികളെ കണ്ടിട്ട് ആട്ടാനും മുട്ടൻ കല്ലെടുത്തു വിൽക്കാനും ഒന്നായി നിന്നില്ലേ നമ്മളൊന്നായി നിന്നില്ലേ പിന്നെന്തടി നാത്തൂനെ നമ്മള് തമ്മില് മുണ്ടിയാല് ഉണ്ടാടിക്ക് വിമ്മിട്ട മുട്ടണ് കണ്ടി തുടങ്ങടി നാത്തൂനെ Taga, taga, taga.
വല്യമ്പ്രാന്റെ തട്ടലും മുട്ടലും ഏറിയ നാടോടി വന്നില്ലടി കണ്ണു നിറച്ചിട്ട് ചങ്കു പിടച്ചിട്ട് എന്നതും എന്നോട് ചൊല്ലില്ലടി പിന്നെ തമ്പ്രാനെ കണ്ടു പിടിയും കാട്ടിട്ട് നീ പിടിച്ചില്ലടി വിളക് കറക്കി മുതലൊഴിച്ചിട്ട് കൈകൊട്ടി നീ ചിരിച്ചില്ലടി ഞാനല്ലടി അന്ന കുറിച്ച് പറഞ്ഞു തന്നെ പിന്നെത്തടി നാട്ടൂരേ നമ്മൾ തമ്മിൽ മുണ്ടിയാതെ കടിക്ക് വിട്ടിട്ട മുട്ടണ് തുടങ്ങടി നാട്ടൂരേ ശങ്കരട്ടനുച്ചയ്ക്ക് വന്നപ്പോ കൈ കരുകി കണ്ടല്ല സുന്ദരി നാത്തൂനേ ഓടംപുളിയിട്ടു നീ വച്ചന്ന് തെക്കൻ കാറ്റ് വന്നിട്ട് കുടിയിൽ ചുന്നതണേ വരിക്കച്ചക്ക മുളകരച്ച് വെച്ച കറി എന്റെ നാത്തൂനെ ഇത്തിരി കറി പകർച്ചു കൊണ്ടാടേ പിള്ളേരത്തിന് കറി കറി ഇഷ്ടമാടേ എനിക്ക് മേല കുണ്ടൻകുളക്കരയിൽ കിടത്തിയിട്ട് നീ ശങ്കരേട്ടനെ കാട്ടിയതൊക്കെ ഏനറിഞ്ഞേ എന്നാലും എന്നോട് ഈ ചതി വേണ്ടെന്നടി ദൈവദോഷം ചൊല്ലല്ലെന്റെ നാത്തൂരി ദൈവദോഷം ചൊല്ലല്ലെന്റെ നാത്തൂരി കാവിലെ ദേവനെ കണ്ടു മടങ്ങി വരുന്നൊരു നേരത്ത് അന്തിക്കണ്ണു കുടിച്ചിട്ടങ്ങനെ തോ ആടി വരുന്നത് ചങ്കരേട്ടൻ നിന്റെ ചങ്കരേട്ടൻ ചോട് തെറ്റി കുളത്തിൽ വീണ് കൈയും കാലും അടിച്ചിട്ടയ്യോ പൊങ്ങി ചാവാ നേരം മുന്നും പിന്നും നോക്കാതെ ഞാൻ ചാടി കുളത്തിൽ പിടിച്ചു വയറ്റി നിവർത്തി കിടത്തി വയറ്റിൽ വീട്ടി തട്ടി വിളിച്ചിട്ടും കുലുക്കി വിളിച്ചിട്ടും അനക്കമില്ല പാറകണക്കെ കിടപ്പു കണ്ടിട്ട് ഉണ്ണി പഠിച്ചു പറഞ്ഞതുപോലെ കാറ്റു കൊടുത്തതടി വായിൽ കാറ്റു കൊടുത്തതടി അല്ലാതെ ചീർത്ത ചൊല്ലിയ പോലെ ഞാൻ മുത്തം കൊടുത്തില്ലടി അല്ലാതെ ചീർത്ത ചൊല്ലിയ പോലെ ഞാൻ മുത്തം കൊടുത്തില്ലടി നിന്റെ കെട്ടിയാണ് നാളിന്റെ കൂടെ പിറപ്പല്ലടി നിന്റെ കെട്ടിയാണ് ഞാൻ സ്വന്തം കൂടെ പിറപ്പല്ലടി പിന്നടി നാട്ടുള്ളേ നമ്മള് തമ്മിൽ മുട്ടടി നാട്ടൂടെ കേട്ടോ നാത്തോനെ കണ്ണ് കലക്കല്ലേടിയേ ചിരിത വന്ന് ചൊല്ലിപ്പോ ചങ്ക് കലങ്ങിടിയേ നീ ആ മീൻകറി ചട്ടിയോടെ ഇങ്ങ് കൊണ്ടുപോടിയേ ഇത് നാത്തോനേ வாங்க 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 சின்ன குருத்தி சொல்லும் செல்ல கதை கேளுங்க புனிதமான கதை கேட்டு பட்டு சேல கொடுங்க வாடி இங்க வாடி குருத்தி சொல்லும் கதை கேளடி செல் கதை சொல்லுன்னு சிங்கார பொண்ணுக்கு சேலை நீ கொண்டு தடி
எனக்கு முடியாது. எப்படி கொலை செய்ய முடியும்? பாரடி இவனின் சிரிப்பு. சிங்கார கண்ணில் கடலே, பிஞ்சிலம் கால்களோ மலரே, கை கூப்பி கும்பிட மோகன், கை நீட்டி கொல்ல நியோகம். முடியாது, எனக்கு முடியாது. வாமனரை பார்த்து தாய் மனம் கொண்ட பலிபுத்ரி ரத்னமாலா, பாலுட மோகம் வரமாய் கேட்டேன், பூதனையாய் இங்கு வந்தேன். முலையூட்ட பாக்கியம் வரமாக தந்தாய், பரபிரம்மா சின்ன கண்ணா, பரபிரம்மா சின்ன கண்ணா, பரபிரம்மா சின்ன கண்ணா. வாடி சிங்காரி உரசி பெண்கிட்ட வெக்கம் வாடி, பட்டு சேல குடுக்காட்டி பரவாயில்ல, கை தட்டு தட்டி தட்டு தட்டி அன்பு குடடி, கை தட்டி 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 அன்பு குடடி, கை தட்டி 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 அன்பு குடடி. കദളി വാഴ കയ്യിലിരുന്ന് പഞ്ചമ പാടും പൂങ്കിലേ, നാടിന്റെ കഥ കേൾക്കാൻ നീയും വരുമോ പൂങ്കുയിലേ? തെക്കേ തൊടിയിലെ മൺകൂനയിൽ നട്ട വാഴ കുലച്ചു പഴുത്തിട്ടും കുല വെട്ടാതെ കണ്ണീരൊഴുക്കും ഓരമ്മ തൻ കഥ പറയാം, വഞ്ചിപ്പെണ്ണിൻ കഥ പറയാം. പഴശ്ശിത്തമ്പുരാന്റെ നാട്ടില്, കണ്ണോട്ട് കേളുവിന്റെ ഊരില്, മംഗല്യവതിയായി എത്തി പെണ്ണ് വയനാടൻ ചുരമിറങ്ങിയെത്തി. ഒരെണ്ണ നറുനെയ്യാലേ നന്ദാർ വിളക്കിന് തിരികളിട്ട്, നാഗഭഗവതിയെ പൂജിച്ച് നാളേറെ ചെന്നിട്ടൊരുണ്ണിയുണ്ടായി, നഞ്ചിപ്പെണ്ണവൾ അമ്മയായി. അമ്മതൻ പാൽ നുകർന്ന് രാപ്പാടിതൻ താരാട്ടു കേട്ട് കൈ വളർന്നു കാൽ വളർന്നു, അമ്മതൻ കൈ വിരൽ തുമ്പു പിടിച്ച് ആശാൻ കളരിയിൽ എഴുത്തിനു പോയി, ഉണ്ണി കണ്ണൊത്തു നാടിന്റെ ഓമനയാ. തിരുവോണ നാളാണമ്മേ, വാഴയിലയിൽ സദ്യയുണ്ടിടണം എന്ന് ചൊല്ലി കത്തിയുമായി വാഴത്തൊടിയിൽ ഇറങ്ങി ഉണ്ണി. അന്തിക്കു വാഴയില വെട്ടരുതുണ്ണി, ഊരിന്റെ ആചാരമാണ് പൊന്നേ. അറിവില്ലാത്തോളി അമ്മ ചൊല്ലുന്നു, വിശ്വാസമങ്ങനെ തെറ്റിച്ചിടാമോ? അമ്മതൻ വാക്കുകൾ കേൾക്കാതെ കദളി വാഴ ചോട്ടിലെത്തി അവൻ തന്നോട് ചേർത്തൊരു തളിരില വെട്ടി, മുള്ളുപോലെന്തോ തറച്ചു കാലിൽ, വേദന കൊണ്ടു കരഞ്ഞു ഉണ്ണി. ഇറയത്തു വന്നവൻ കുത്തിയിരുന്നു, റാന്തൽ വിളക്കുമായി എത്തിയമ്മ, മുറിപ്പാട് നന്നായി നോക്കിയവൾ, നാഗത്തിൻ ദംശനമേറ്റപാട് കണ്ടവൾ ഞെട്ടിക്കരിച്ചുപോ. വിഷഹാരിയെ തേടി ഓടിയവൾ വിഷഹാരി മരുന്നുമായി ഊരിലെത്തി. മുറ്റത്തും തൊടിയിലും ആൾ നിറഞ്ഞു, നെഞ്ചത്തു കൈവച്ചകത്തു കയറിയവൾ
കയ്യാലെ അറുത്തൊരായിലയിൽ കരിനീല നിറമാർന്നു കിടക്കുന്നുണ്ടി. നെറ്റിയും മാറും തലോടി വിഷഹാരി വിഷണ്ണനായി നിന്നു ചൊല്ലി, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെനിക്ക്, ഉണ്ണി നമ്മെ വിട്ടുപോയി കഴിഞ്ഞു. അതിലൊരു കദളി വാഴത്തൈയും നട്ടു. തെക്കേ തൊടിയിലെ മൺപൂനയിൽ നട്ട വാഴ കുലച്ചു പഴുത്തിട്ടും കുലവെട്ടാതെ കണ്ണീരൊഴുക്കും അഞ്ചിപ്പെണ്ണിൻ കഥയാണേ, ഒരമ്മതൻ കഥയാണേ, ഇതൊരമ്മതൻ കഥയാണേ, ഇതൊരമ്മതൻ കണ്ണീരിൻ കഥയാണേ. അതെന്തോ ചേട്ടോ. മിഴിച്ചേലുള്ള കണ്ണാളേ, മുണ്ടോൻ കൊയ്യുമ്പോൾ കാവാലം പൈങ്കിളി പാടിയതെന്താടി, നീ അത് കേട്ട് കരഞ്ഞത് എന്താടി? അയ്യല്ലൂർ തമ്പ്രാന്റെ നോക്കത്ത പാടം, കണ്ണീരിനു പേറ്റ് വിളഞ്ഞ പാടം, കണ്ണീർ പാടത്തും കൊയ്ത്ത് പാട്ടുപോ ചാമന്റെയും ചീരുന്റെയും ജീവിതവും. കാലത്തിൻ കളിത്തൊട്ടിൽ അവർക്ക് നൽകി മാണിക്യം പോലൊരു പൊന്മകളെ, കണ്ണെഴുതി പൊട്ട് തൊട്ട് കരിവളയും മാലയിട്ട് രാസയ്യാരോ പാടി ഉറക്കിയവർ. രാസയ്യാരോ രാസ രാസയ്യാരോ, രാസയ്യാരോ രാസ രാസയ്യാരോ. കാലം കഴിയുന്തോറും കാലക്കേടും കൂടി തമ്പ്രാന്റെ ക്രൂരത സഹിക്കാതായി, വിയർപ്പിൻ വില പോലും കിട്ടാതെയായി, കുരയിൽ പട്ടിണി മാത്രമായി. ഒരു ദിനം വിശന്നു വലഞ്ഞൊര കാളി അന്നത്തിനായി കരഞ്ഞ നേരം, ഹൃദയം തകർന്നൊരാ ചീരുവിനാവിൽ അറിയാതെ ആ വാക്ക് ഉതിർന്നു വീണു. അയ്യലൂർക്കാവിലെ തമ്പാച്ചിയമ്മ എന്റെ പൊന്നൂന് അന്നം തരുമല്ലോ. അമ്മതൻ വാക്ക് സത്യമെന്നോർത്ത് ആരും അറിയാതെ കുഞ്ഞിക്കാളി അയ്യല്ലൂർ കാവിലെത്തി. പൂജ കഴിഞ്ഞു നടയടച്ചു അയ്യല്ലൂർ കാവിലെ തിരുമേനി, പടച്ചോറുമായി പുറത്തിറങ്ങി. നടവഴി താണ്ടുമ്പോൾ മുന്നിൽ നിൽക്കുന്നു കുഞ്ഞിക്കാളി. വിശക്കുന്നു തമ്പ്ര കാളിക്ക്, മാമുണ്ണ തായോ കാളിക്ക്. ചേറിൽ തീർത്തൊര ദേവി വിഗ്രഹം അന്നമുട്ടാനായി ചൊന്ന പോലെ അറിയാതെ കൈകൾ ചലിച്ചു. പടച്ചോറ് ഉരുട്ടി ഊട്ടി കാളിയെ മതി വരുവോളം തിരുമേനി. കാണരുതാത്ത കണ്ണുകൾ ആ കാഴ്ച കണ്ടു. അടിയാള പെണ്ണ് പടച്ചോറ് തിന്നു, തിരുമേനി അവളെ കൈക്കൊണ്ടൂട്ടി. കാറ്റിനുണ്ടോ ഇതുപോലെ വേഗം, അതുപോലെ പരന്നു വാർത്ത നാട്ടിൽ.
മരവിച്ച നാട്ടിൽ കരിന്തിരി പോൽ കെട്ട ജന്മങ്ങൾ ഒന്നെതിർക്കാൻ പോലുമാകാതെ നിൽക്കുമ്പോൾ കാപട്യമറിയാത്ത പിഞ്ചു കുഞ്ഞിൻ വായിൽ നിറച്ചവർ മൺചോറ് അലറിക്കരയുന്ന ചാമന്റെ ചീരുന്റെ മുന്നിലായി കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു ചേതനയറ്റൊര പൈതലിനെ കണ്ണു തുറക്കാത്ത എല്ലുരമ്മേ നിൻ പടച്ചോറ് എൻ കുഞ്ഞിന് കൊലച്ചോറാക്കി നീ മാറ്റിയില്ലേ നീയും ഒരമ്മയല്ലേ ഒരമ്മ തൻ വേദന അറിയയില്ലേ ചീരുതൻ വാക്കിൻ പൊള്ളലേറ്റ് പൊൻകതിർ പാടങ്ങൾ കരിഞ്ഞുണങ്ങി നട്ടുച്ച പോലും ഇരുട്ടിലായി പരിഭ്രാന്തരായി മേലാളരും പ്രായശ്ചിത്തം ചൊല്ലി മാപ്പിരന്നു ദേവിതൻ തിരുനടമുമ്പിലായി കുഞ്ഞിക്കാളിക്ക് പീഠമേകി അടിയാത്തിക്കല്ലെന്നു പേരുമിട്ടു അടിയാത്തിക്കല്ലെന്നു പേരുമിട്ടു അടിയാത്തിക്കല്ലിൽ കുങ്കുമം ചാർത്തുമ്പോൾ ഭൂതകാലം തിരശീല നീക്കും കെട്ടകാലം മുന്നിൽ തിരി തെളിയും ആ കുഞ്ഞിക്കരച്ചിലിൽ നെഞ്ചു കൊള്ളും ഇന്നും നെഞ്ചു കൊള്ളും.
തൊടുത്തല്ലോ മല്ലിക പൂവിന്റെ കവിളും തൊടുത്തല്ലോ തിരുമകൾ മുന്തിന പൂരണമാണ് അരയുടെ തിരിശം പൂണ്ടവരാണ് വെളിമാതലത്തിലതോത്തിട ബിന്ദിയാളിന്റെ തിരുമകൾ മുന്തിന പൂരണമാണ് അരയുടെ തിരിശം പൂണ്ടവരാണ് വെളിമാതലത്തിലതോത്തിട ബിന്ദിയാളിന്റെ അരികിൽ മർഹബ ചൊരിയുകയാണ് അതിശയപാനം എത്തുകയാണ് നലതാരിച്ച് താമതുമാക്കി സഭയതിലുണ്ടേ അരികിൽ മർഹബ ചൊരിയുകയാണ് അതിശയതാനം എത്തുകയാണ് നലവാരിച്ച് താമതുമാക്കി സഭയതിലുണ്ടേ അറിയകം കനവുകൾ പോക്കുകയാണ് അഹദിൽ ശുക്രുമൊഴിയുകയാണ് പുതുമാകസരിട്ടൊരു സുന്ദരി അറേകം പോണേ സുന്ദരി അറേകം പോണേ സുന്ദരി അറേകം പോണേ സുന്ദരി അറേകം പോണേ പൂക്കും പുന്നാരി മംഗളമന്നണവായി നാരികൾ മംഗളം പിണ്ടിടലായി നാരികൾ മംഗളം പിണ്ടിടലാശൂരിൽ ചുങ്കേറും ദേവി സന്തോഷം കൊണ്ടാടും ചിങ്കാരി ശീതകളും കൊന്തലം തിങ്കും വിശേഷമിലും ശീതകളും കൊന്തലം തിങ്കും വിശേഷമിലും മാറാസിയ മറിയം ഹോറാനികളും ഖദീജ സുരൂരിലേറും കൊയ്റുകളും വരവായി വാനമിൽ മർഹബയേകിടലായി വാനമിൽ മർഹബയേകിടലായി ജിന്നും മലക്കും ഖൈറാലേ ഹൂറും നിസാങ്കൾ ചുങ്കാലേ വിളങ്കിടലായി ഘോഷം പൊങ്കി ഉശർന്നിടലായി വിളങ്കിടലായി ഘോഷം പൊങ്കി ഉശർന്നിടലായി മെഹമുദർമാരൻ ചമേലേ പുറമേറി വന്നേ നിറൈന്തിടലായി ജന്നം പങ്കുശി കൂടിടലായി ജന്നം പങ്കുശി കൂടിടലായി കുളാലികൾ പാടും കുയിലുകൾ ചോടും അത്
ചിത്തിരമുത്ത് പുഞ്ചിരി തെളിയാരോ താരകത്തിര പോലെ തെളിവെങ്കും കഹനാകെ താരിളം ഫാത്തിമ ശമീകരാവ് താരകത്തിര പോലെ തെളിവെങ്കും കഹനാകെ താരിളം ഫാത്തിമ ശമീകരാവ് രാവിൻ നിശൽ പാടി ബൈത്തും ചിന്തും കൂടി രാക്കിളി കോഴികൾ ചുറ്റും ചിരി തൂകി തൂമലരിൽ മധുഹോതി തൂമണം വീശിടും പന്തലിലേകി സബതീത്തേ മർഹബ ഹുബ്ബിൽ എന്തൊരാ സീനത്തേ സീനത്തിൽ ബസിത്ത് കമറുതി മോളായി സിരികളിൽ ഹൂറികളൊത്തിതയൊളിയാ സീനത്തിൽ ബസിത്ത് കമറുതി മോളായി സിരികളിൽ ഹൂറികളൊത്തിതയൊളിയാ സുന്ദര കിസ്സകളത്തിരമാലെ ചേർന്നിത നീങ്ങാൻ അണയാൻ ഗുണനിയ മുകൾ പകലമത്ര സുദിനം അതിലത മതി പോൽ മധുരവലി സുവനം ഫാത്തിമയോരേ മാരന് ഫലലുകളേറെ ഫാത്തിമയോരേ മാരന് ഫലലുകളേറെ ഫലലുകളിൽ ഫലലേറ്റിടും ബീവി ഫർഹുകളേറ്റിയ പൂങ്കണി ദേവി ഫലലുകളിൽ ഫലലേറ്റിടും ബീവി ഫർഹുകളേറ്റിയ പൂങ്കണി ദേവി പലവിധ സംഭവം കഴമ്പ് പുതുക്കിയ സംഭവ നാളിൽ ജനനം നഹലുകളിൽ റിലായിട്ട് മറ്റൊരു നിധിയ അക്രമുൽ റസൂലിൽ ഉപദ്രവം നിറവാ പാടിയിടാം പല്ലത് പാറും പാരിലും ആയിരം തന്നിലതായും ആകീന ശരിതമതേറ്റി ഫാത്തിമ ചിന്താരാ ഇന്നായി പാടി തിരുമംഗലമാരവമൊത്തൊരു അലിയാരാ അലിയാരിൽ ഒത്തുമൈഷ ദുനിയാവിൽ ആയതു ശേഷ അഹദോൻ കദരേകിയ താഹിറമിന്നിത ഘോഷമിലായി ചേരാൻ അണയാനായി ചേർന്നിത തോഴികൾ ഒത്തിത പന്തലിലായി ഒത്തിയിടും പന്തലിലായും ഒരുമയിൽ മക്കളും കൂടിടും മംഗലം ഓശാകൾ വൈത്തുകൾ മുട്ടുകൾ കേട്ടിടും ആരവമായി ഇന്ന് ഒശുകും ബീവിക്കിത് ചുറ്റുമേ പാറക്ക തേടിടലായി ഇന്ന് ഒശുകും ബീവിക്കിത് ചുറ്റുമേ പാറക്ക തേടിടലായി ഇന്ന് ഒശുകും ബീവിക്കിത് ചുറ്റുമേ പാറക്ക മുല്ലംബിയ കൽബായ ഹുബ്ബിയ കാതലം പൂത്ത് ഫാത്തിമ ബീവി മുല്ലംബിയ കൽബായ ഹുബ്ബിയ കാതലം പൂത്ത് ഫാത്തിമ ബീവി ബീവി നലിയാരിൽ തുണയായി ജന്നാത്തിൽ ബീരിത തറവാട്ടിൽ ബംഗീഷ പൂമുത്തിൽ മുത്തിന് സുത്തിര പത്തിരിമാരും മിത്തിട മുത്തല യുദ്ധമയോരും മുത്തിടെ വந்தாരോ ചിത്തിരമുത്ത് പുഞ്ചിരി തെളിയാരോ താരകത്തിര പോലെ തെളിവെങ്കും കഹനാകെ താരിളം ഫാത്തിമ ശമീകരാവ് താരകത്തിര പോലെ തെളിവെങ്കും കഹനാകെ താരിളം ഫാത്തിമ ശമീകരാവ് രാവിൻ നിശൽ പാടി ബൈത്തും ചിന്തും കൂടി രാക്കിളി കോഴികൾ ചുറ്റും ചിരി തൂകി തൂമലരിൽ മധുഹോതി തൂമണം വീശിടും പന്തലിലേകി സബതീത്തേ
അവരോ ഉമ്മയാണ് വളരോ ഹദജത്ത് ഖുബ്ര ഉശിരത് കൊടുത്തിടെ വളർത്തിയ ഹൈറ നിലലിഞ്ഞു ഫാത്തിമ ദീപ്തി തെളിഞ്ഞു നിലലിഞ്ഞു ഫാത്തിമ ദീപ്തി തെളിഞ്ഞു കിളിമണി തളിമണി ഫാത്തിമ ഗുണമണി തിളങ്ങിടും കിസയാലേ തിളങ്ങിടും പൊരുളായി തരുളിൽ വരവുണ്ട് തിരുമുത്തി കനിയാലേ കന്നിമകൾ കണ്ണമില്ല കണ്ടൊരു മാല കരളായ പിതാവിന്റെ കഴുത്തിലെ ഹാല കരമായി പിടിത്തവൾ ഒതുക്കിയ കാല ഒതുക്കി വലിച്ചവർ അത് കുവത്തതിനാൽ കുറശികൾ കണ്ടാനേ ഒളിത്തങ്ങി കഴിവത്തിനരികിൽ ഇരിപ്പുകളും അന്ന് പകച്ചാനേ അന്നവർ താരമയ പുത്വലിപ്പവരുടെ അതപുറ്റ മോനല്ലിയാരെന്ന വീരരെ കൈകരി മോനെ റോസിച്ചതരബിക്കൂടെ രബിയൊപ്പം വസിച്ചോരിൽ തനി ഗുണം പതിഞ്ഞതിൽ അജബുകളുണ്ടാനേ നിസബത്ത ബിന്ദിന് മണമുറ്റ സൗജത്തെ കതറു വിധിത്താനേ നമസ്കാരം. ബുദ്ധിമാന്യം സംഭവിച്ച കുട്ടികൾ ഏതൊരമ്മയുടെയും നെഞ്ചിലെ നെരിപ്പോടെയാണ്. ആ എരിയുന്ന നെരിപ്പോടിൽ നിന്നും ഉയർക്കൊണ്ട ദുഃഖം, ഒരമ്മയുടെ തീരാ ദുഃഖം. മലയാളത്തിലെ പ്രശസ്ത കവയിത്രി സുഗതകുമാരി മനുഷ്യ മനസാക്ഷിയിൽ മുന്നിൽ അനാവരണം ചെയ്ത് കൊല്ലേണ്ടതെങ്ങനെ എന്ന കവിതയുടെ രംഗാവിഷ്കാരം. ഞാനേ കണ്ണെഴുതി പൊട്ടുകൂട്ടി സുന്ദരിയാവാ. നല്ല രസം, നല്ല രസം. അമ്മേ, എന്താ എന്താ ഈശ്വര, ആകെ ഉണ്ടായിരുന്നൊരു കണ്ണാടിയാ, അതും പൊട്ടിച്ചോ നീ? കാലുകൾ ചില്ലുകൊള്ളും നീ, അപ്പുറത്ത് പോയി കളിച്ചോ. ഇപ്പൊ കൊന്നേനല്ലോ മനുഷ്യരെ, ഏരാണാൻ കെട്ട സാധനം. ഓ, അപ്പം അതും പൊട്ടിച്ചോ? പൊട്ടിക്കും. ഇവിടെയുള്ളതെല്ലാം പൊട്ടിക്കാൻ ജനിച്ച് നശിച്ച ജന്മം അത്. സ്വന്തം തന്തയുടെ വരെ തലതിരിഞ്ഞു പോയില്ലേ. എൻ്റെ മോനിപ്പോൾ എവിടെയാണോ എന്തോ. മതി എൻ്റെ കുട്ടിയെ ശപിച്ചത്. സ്വന്തം മോൻ വഴിപിഴിച്ചു പോയതിന് കുറ്റം ഈ കുഞ്ഞിനാ. മക്കൾ വാഴ്ത്തിയതിൻ്റെ കുഴപ്പമാ. അത്രയ്ക്കായോ? എൻ്റെ വീട്ടിൽ നിന്നിട്ട് എൻ്റെ നേരെ വിരളി ചൂണ്ടുന്നു. കൊത്തി അരിയും ഞാൻ നിന്റെ ആകാശിച്ച ജന്മത്തെയും കൊണ്ട്. ഇപ്പം ഇറങ്ങിക്കോണെ ഇവിടെ മൂശായിട്ടെ. ഈശ്വര, എന്നെ എന്തിനാ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അമ്മേ, അമ്മേ. എന്താ മോളെ ഇത്? മൂത്രത്തിൽ നിന്നാണോ കളിക്കുന്നത്? എൻ്റെ കുട്ടിക്ക് 10-20 വയസ്സായിട്ടും പെണ്ണാണെന്നും മുണ്ടണമെന്നും ഉടുക്കണമെന്നും ഒന്നും അറിയില്ല. ഞാൻ വയസ്സായി വരികയാ. ഞാൻ മരിച്ചാൽ ആരാ അവളെ കുളിപ്പിക്കുക? ആരാ അവളെ ഭക്ഷണം കൊടുക്കുക? ആരാ അവളെ നോക്കുക? ആരും ഉണ്ടാവില്ല. ദുഷ്ടന്മാരാ ലോകം മുഴുവൻ. ചിലപ്പോൾ ഞാൻ മരിച്ചെന്നറിഞ്ഞാൽ അയാൾ വരും. അയാൾ വന്നാ ഞാനിപ്പോൾ അവസാനിക്കുക ആ സാധനത്തിന്. ഒരു മന്ദബുദ്ധിയായ ഞാനിപ്പോൾ അവസാനിക്കുക ആ സാധനത്തിന്. ഒരു മന്ദബുദ്ധിയായ അച്ഛൻ എന്ന നിലയിൽ എനിക്ക് ആ സ്ഥാനം വേണ്ടടി. എടി, അല്ലെങ്കിൽ വേണ്ട. അച്ഛൻ്റെ മോളിങ് വന്നേ പെട്രോൾ ഒഴിച്ച് കത്തിക്കും ഞാൻ ഈ സാധനത്തിന്. അച്ഛനെ കുളിപ്പിക്കാം. അമ്മേ, ചിലപ്പോൾ അവളുടെ അവിടുത്തെ
ചിലപ്പോൾ എൻ്റെ തലയും തെറിച്ചു പോവും. പൊക്കോണം അവിടുന്ന്. பழைய பாத்திரா வெறும்பா செருப்பா அடேங்கப்பா பழங்கார பொண்ணு. என்ன பாப்பா எதுக்கு அழுகிற? என்ன முத்தശ്ശി തല്ലി? இந்த பொண்ணு கூட யாருமே இல்லை. வா வா கண்ணா வா. ഇല്ല, എൻ്റെ മോളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഈ ചോറിൽ വിഷം ചേർത്ത് ഞാൻ എൻ്റെ മോളെ ഇങ്ങ് വാ, മോൾക്കമ്മ ചോറ് തരാം. ഇല്ല, ഈ വിഷം അവളുടെ ഉള്ളിൽ പോയാൽ അവളുടെ ഓരോ നരമ്പും വലിഞ്ഞു മുറുകും. വേദന കൊണ്ട് എൻ്റെ മോളെ പിടയ്ക്കും. മോളിങ് വാ, മോൾക്കമ്മ താരാട്ടു പാടി തരാം. വാവൂ വാവൂ വാവൂ. അമ്മേ ഇല്ല, എൻ്റെ മോളെ എനിക്ക് കൊല്ലാനാകില്ല. കരയിപ്പിക്കാതെ, വേദനിപ്പിക്കാതെ ഞാൻ എങ്ങനെ എൻ്റെ മോളെ ഒന്ന് കൊല്ലാം? ഈ അമ്മയുടെ ദുഃഖം ഈ സമൂഹത്തിൻ്റെ തന്നെ ദുഃഖമാണ്. സഹതാപമല്ല ഇവർക്ക് ആവശ്യം, സ്നേഹമാണ്, സ്നേഹം മാത്രം. ഇവരെ നമ്മളിൽ ഒരാളായി കാണാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. നമസ്കാരം. നിങ്ങൾ ഈ വാർത്ത കണ്ടില്ലേ? ഒരു ചെറുക്കൻ ലഹരി പഠിച്ച അതിൻ്റെ ഒരു മോണോ ആക്ട് ഞാൻ അവതരിക്കാൻ പോവുകയാണ്. Hello students, let us our new student join. Let us welcome him. Hi. ഇവനാര്? എന്താ പേരെന്തായിരുന്നു? അതുല്. നിന്റെ വീട് എവിടെ? ഞാൻ പോത്തങ്കോട്. ഫ്രണ്ട്സാ നമുക്ക്? അങ്ങനെ കുറേ വർഷങ്ങൾ ആയി. അവർ വലിയ കൂട്ടുകാരുമായി. പക്ഷേ ഒരു സംഭവം അവന് അതാ ജീവിതം മുഴുവനും പോയി. അതിലേ എന്താടാ? എടാ നീ ഇപ്പം എവിടെയാ? ഞാൻ ഇപ്പം എവിടെയല്ലേ ഇരിക്കണ? സോറി എടാ, ഞാനൊരു സാധനം കാണിച്ചാൽ നീ ഇത് ആരടുത്ത് പറയില്ലേ? എന്തിരി? ഇത് കഞ്ചാവല്ലേ? എടാ ഒന്ന് വലിച്ചു നോക്ക്, എന്നാലേ മനസ്സിലാവൂ. ഓ ശരി. എടാ ഇതെന്താ തല ഇറങ്ങണ്? എടാ അതങ്ങനെയാണ് സംഭവം. ഒരെണ്ണം കൂടെ താടാ. പറയണ്ടേ? എന്നാ പിടിച്ചോ. അങ്ങനെ വർഷങ്ങളെല്ലാം കഴിഞ്ഞു. അവസാനം അവൻ്റെ അച്ഛൻ കണ്ടുപിടിച്ചു. അച്ഛാ അതൊന്നുമില്ല. എന്തോ ഉണ്ട് താടാ സാധനം. ഇല്ല ഞാൻ തരില്ല. താടാ നിന്റെ അച്ഛനാ താടാ. ഞാൻ
എടാ നിന്റെ തന്തയാടാ താടാ. വെളിയിറങ്ങടാ എന്റെ വീട്ടില്. നീ ഇവിടെ ഉണ്ടാവില്ല. പോടാ. ഇല്ല, ഞാൻ വീട്ടിൽ തന്നെ താമസിക്കും. ഞാൻ ഇവിടെ തന്നെയാ. നീ ഇറങ്ങടാ. ഈ വീട്ടിൽ എനിക്കില്ല വിലയില്ല. ഇറങ്ങടാ. അച്ഛാ വേണ്ട അച്ഛാ. അച്ഛാ ഞാൻ കെഞ്ചുന്നു അച്ഛാ. അച്ഛാ പ്ലീസ്. അച്ഛാ പ്ലീസ് അച്ഛാ. എനിക്ക് വീട്ടിൽ ഇറങ്ങണം അച്ഛാ. പ്ലീസ് അച്ഛാ. നീ പോടാ. എനിക്ക് നിന്നെ വേണ്ടടാ. അച്ഛാ മോനെ. അയ്യോ, ഞാൻ എൻ്റെ സ്വന്തം അച്ഛനെ ഞാൻ എന്താ ചെയ്യണ്ടേ? ഇനി വേറെ വഴിയില്ല. ഞാൻ എന്താ പിന്നെ ജീവിക്കണം? എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബൈ. മൈക്കിൽ തട്ടുന്ന ശബ്ദം, മൈക്കിൽ ഊതുന്ന ശബ്ദം, ആദ്യമായിട്ട് പൂച്ചയുടെ ശബ്ദം, കാക്ക, കടുവ, ദോശ ചുടുന്ന ശബ്ദം. റെഡിയായി, കഴിച്ചോ? അടുത്തത് വണ്ടി പോകുന്ന ശബ്ദം. വണ്ടി പോയി. അടുത്തത് തീവണ്ടി. കുമ്മള, ബബിള് പൊട്ടുന്ന ശബ്ദം. അടുത്തതായിട്ട് മോഹൻലാൽ ദേഷ്യപ്പെടുന്ന ശബ്ദം. ലൈൻ കട്ട്, ലൈൻ കട്ട്. പിന്നെ PT സാറിൻ്റെ ശബ്ദം. എടാ എടാ മറ്റൊരു തമിഴ്നാട്ടിൽ നിന്ന് വന്ന മലയാളിയുടെ ശബ്ദം. എടാ മക്കളെ. അടുത്തതായിട്ട് നമ്മുടെ സുരേഷ് ഗോപിക്ക് ദേഷ്യം വരുമ്പോൾ ഡോണ്ട് ട്രൈ ടു പ്ലേ വിത്ത് മീ നികേഷ്. അവസാനമായിട്ട് നമ്മുടെ മുകേഷ് അണ്ണന് ദേഷ്യം വരുമ്പോഴുള്ള ശബ്ദം. എടാ നിനക്കൊക്കെ അന്തസ്സുണ്ടോടാ. താങ്ക് യു. നമസ്കാരം. രജനീകാന്തിന്റെ ശബ്ദം എന്നത് നാഗാർജുനാവ. കാക്കയുടെ ശബ്ദം പൂച്ചയുടെ ശബ്ദം. പട്ടിയുടെ ശബ്ദം. വെടിയുടെ ശബ്ദം. എന്റെ കൂട്ടുകാരന്റെ ശബ്ദം പാട്ട് പോകുമ്പോൾ. MG ശ്രീകുമാറിന്റെ പാട്ട് അടിപ്പകട്ടെ. അപ്പൊ ഹലോ കൂട്ടുകാരെ, സുഖല്ലേ? എല്ലാരും ഇങ്ങനെ കൈയടിക്ക്, അടിക്ക് കുറച്ച് പാവോട്. ഓക്കെ, ഇന്നാണ് എൻ്റെ മിമിക്രി തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പൃഥ്വിരാജിൻ്റെ ശബ്ദം ഉണ്ടാക്കാം. കൊള്ളാലോ. അടുത്ത ട്രെയിനിൻ്റെ ശബ്ദം. അടുത്ത കാറിൻ്റെ ശബ്ദം. അടുത്ത സുരേഷ് ഗോപിയുടെ ശബ്ദം. ആദ്യത്തെ ചോദ്യം, ഹൂ ഇസ് ദ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ? ഓപ്ഷൻ എ ദ്രൗപദി മുർമു, ഓപ്ഷൻ
Option B, Mammootty. Option C, Narendra Modi. Option B, Prithviraj. Appa, thanks. All the events held on stage 1 today has been a true celebration of creativity, talent and passion. The very essence of our art fest, each performance reflected hard work, dedication and the vibrant spirit of our Gogolites. We would like to express our sincere gratitude to everyone who has worked tirelessly behind the scenes to make this day possible. With this, bring the programs to a close. It is now the time for National Anthem. We request the school choir to lead us. After the anthem, all are kindly requested to proceed to the best bay in an orderly manner. We request everyone to please stand up for the National Anthem.